ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ ഒരു ചിക്കൻ കറി റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. നല്ല തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണിത്. അപ്പോൾ അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇവിടെ കാണിച്ചിട്ടുള്ളത്. സവാള, തക്കാളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, വേപ്പില, പട്ട, ഗ്രാമ്പു, ഏലയ്ക്ക, അതേപോലെ തന്നെ പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. പൊടികളൊക്കെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ കാണിച്ചു തരുന്നതായിരിക്കും. ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇവിടെ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള 2 സവാള ഇട്ട് കൊടുക്കാവുന്നതാണ്. സവാള നന്നായിട്ടൊന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോൾ നമ്മൾക്കിത് കോരി എടുക്കാവുന്നതാണ്. സവാള ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞെന്ന് തോന്നുമ്പോൾ നമ്മളെപ്പോഴും ഫ്ലെയിം ലോ ആക്കി വെച്ചിരിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മളിവിടെ സവാള ബിരിയാണിയിലൊക്കെ ഇടുന്ന രീതിയിലാണ് മുരിയിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കോരിയെടുക്കാം. പിന്നീട് ഞാനിവിടെ 600 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് കുറച്ച് കറി ലീവ്സും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ മൊരിയിച്ച് വെച്ചിട്ടുള്ള ആ സവാളയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇതൊരു 30 മിനിറ്റോളം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വെക്കേണ്ടതാണ്. പിന്നീട് നമ്മൾ സവാള മൊരിയിച്ച ആ ഒരു എണ്ണയിൽ തന്നെ 2 ഏലയ്ക്ക, 2 ഗ്രാമ്പു, അതുപോലെ 1 ഇഞ്ച് വലിപ്പമുള്ള 2 കറുവപ്പട്ടയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് നെറുകെ കീറി നമുക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഞാനിവിടെ ഒരു വലിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ആ തക്കാളിയുടെ പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. തക്കാളിയുടെ ഒരു പച്ചമണം മാറിയ ശേഷം ഇതിലേക്ക് കറി ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഇട്ട് കൊടുക്കാവുന്നതാണ്. ചിക്കൻ ഇട്ട ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. തക്കാളി ഇട്ട ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. തക്കാളിയും ചിക്കനും കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരുന്ന രീതിയിൽ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. പിന്നീട് ഇത് 5 മിനിറ്റോളം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി കിട്ടും. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചിക്കനിലെ വെള്ളമൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. പിന്നീട് നമ്മൾക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ചിക്കൻ കുക്കായി കിട്ടിയിട്ടില്ല. നമ്മൾക്കിതിലേക്ക് ഒരിത്തിരി വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് ആ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്ന് സെറ്റാക്കി കൊടുക്കുക. ശേഷം നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10-12 മിനിറ്റോളം മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ 12 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് ചിക്കൻ കുക്കായോ ഒന്ന് നോക്കാം. നല്ല രീതിയിൽ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ചിക്കൻ വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ തന്നെ എടുക്കാം. അല്ലെങ്കിൽ കുറച്ചും കൂടി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല തിക്ക് ഗ്രേവിയിൽ വേണമെന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടുന്നതായിരിക്കും. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. നിങ്ങൾ വെക്കുകയാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അറിയാനായിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുന്നതൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ വരുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.